I just keep trusting my Lord as I walk along. I just keep trusting my Lord, He gives me a song. Though the storm clouds darken the sky or the heavenly train, I just keep trusting my Lord, He will never fail. He's a faithful friend, such a faithful friend. I can count on Him to the very end. Though the storm clouds darken the sky or the heavenly train, I just keep trusting my Lord, He will never fail. I just keep trusting my Lord on the narrow way. I just keep trusting my Lord as He leads each day. Though the road is weary at times and I'm sad and blue, I just keep trusting my Lord, He will see me through. He's a faithful guide, such a faithful guide. He's always there, walking by my side. Though the road is weary at times and I'm sad and blue, I just keep trusting my Lord, He will see me through. I just keep trusting my Lord, He will never. ഹല്ലേലൂയ. സർവശക്തനും സർവവ്യാപിയും സർവത്തിനും മേൽ എന്നേക്കും ദൈവമായി വാഴ്ത്തപ്പെട്ട ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഏറ്റവും വിനീതമായി എൻ്റെ പ്രഭാത മന്ദിരം എല്ലാ ദൈവമക്കളെയും അറിയിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 17:37 വചനവും ലൂക്കോസ് സുവിശേഷം 18:1-8 വചനങ്ങൾ വായിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 17:37 വചനം. The Gospel of Luke, chapter 17, verse 37. And they answered and said to him, Where, Lord? So he said to them, Wherever the body is, there the eagles will be gathered together. Luke, chapter 18, verses 1-8. Then he spoke a parable to them that men always ought to pray and not lose heart, saying, There was in a certain city a judge who did not fear God nor regard men. Now there was a widow in the city, and she came to him, saying, Get justice for me from my adversary. And he would not for a while, but afterward he said within himself, Though I do not fear God nor regard man, yet because the widow troubles me, I will avenge her, lest by her continual coming she weary me. Then the Lord said, Hear what the unjust said. And shall God not avenge His own elect who cry out day and night to Him, though He bears long with them? I tell you that He will avenge them speedily. Nevertheless, when the Son of Man comes, will He really find faith on the earth? പ്രാർത്ഥിക്കാം. പരമപിതാവായ ദൈവമേ, മഹൽ സാന്നിധ്യത്തിനായി സ്തോത്രം. മാറ്റമില്ലാത്ത, തെറ്റുപറ്റാത്ത, നിത്യമായിരിക്കുന്ന അങ്ങയുടെ ദൈവവചനം ഞങ്ങളുടെ മുമ്പാകെ തുറന്നിരിക്കുന്നു. ആവശ്യങ്ങൾ അറിഞ്ഞ് ഓരോ വ്യക്തികളോടും ഹൃദയത്തിൻ്റെ ഉൾത്തടങ്ങളിൽ അങ്ങയുടെ വചനത്തിൻ്റെ പ്രകാശനം, പരിശുദ്ധാത്മാവ് തന്നെ പ്രകാശിക്കണമേ. എൻ്റെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും അങ്ങേക്ക് പ്രസാദകരമാണിക്കണമേ. സകല മാനവ മഹത്വം പുകഴ്ച അങ്ങേക്ക്, ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രാർത്ഥനയെക്കുറിച്ച് ഒരു ആത്മീക സത്യം വെളിപ്പെടുത്താൻ വേണ്ടിയാണ് യേശു കർത്താവ് ലൂക്കോസ് സുവിശേഷം 18:1-8 വചനഭാഗങ്ങളും പറഞ്ഞത്. At the outset, let me tell you, vaccines by itself does not save life, vaccination does.
Let me, towards the end of this devotion, explain that to you more clearly. ഒരു ഉപമ യേശു കർത്താവ് പറയുകയാണ്. ആ ഉപമയിൽ രണ്ട് വ്യക്തികളാണ് ഉള്ളത്. ഒന്നൊരു വിധവ, ഒന്നൊരു ന്യായാധിപൻ. എ വിധു ആൻഡ് എ ജഡ്ജ്. ഇൻ ദി ടൈംസ് വെൻ ജീസസ് ലിവ്ഡ് ഓൺ ദിസ് എർത്ത് ഇൻ ഹ്യൂമൻ ഫോം, കോർട്സ് വെർ നോട്ട് ആസ് വി ഹാവ് ദീസ് ഡേയ്സ് അമംഗ്സ്റ്റേഴ്സ്. Courts were conducted in tents, T-E-N-T-S, and the judge was the law, the jury, and everything was centered upon the judge. And women, during those times when Jesus lived on this world in his human form, were not respected, especially widows. That's why if you take the Gospel of Luke and study it very clearly, it talks again and again about widow's plight. In Gospel of Luke chapter 2, in verse 4, in chapter 4, in verse 7, here and again in many verses, Gospel of Luke talks about widows and their plight and how Jesus was compassionate to them. But have you ever wondered why Jesus took the example of a widow to explain to his male disciples? Yes, we have male and female now as God's disciples, but at that time when he spoke this parable, he spoke to the male 12 male disciples. But why did he use the example of a widow to explain it to them? We will understand that now as we go ahead. First of all, in Luke chapter 18 verse 1, Lord Jesus starts, "Then he spoke a parable to them that men always ought to pray and not lose heart." King James Version says it, not lose heart, has been translated as faint, F-A-I-N-T. മടുത്തു പോകാതെ എന്നാണ് മലയാളത്തിലുള്ളത്. പക്ഷെ മടുത്തു പോകാതെ എന്നുള്ളതല്ല യഥാർത്ഥ തർജ്ജമ. യഥാർത്ഥ തർജ്ജമ, നാം തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, നിരാശപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാനാണ് കർത്താവ് പഠിപ്പിച്ചത് അന്നും ഇന്നും എന്നും. അപ്പോൾ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ ലൂക്ക് 17:37, അതുകൊണ്ട് ഞാൻ വായിച്ചത്, "ആൻഡ് ദേ ആൻസേർഡ് ആൻഡ് സെറ്റ് ടു ഹിം, വെയർ ലോർഡ്? സോ ഹി സെറ്റ് ടു ദം, വെയർ എവർ ദ ബോഡി ഈസ് ദ ഈഗിൾസ് വിൽ ബി ഗാദേർഡ് ടുഗദർ." അപ്പം പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ചേർന്ന് ലൂക്ക് 17:37, ശവം എവിടെയുണ്ടോ അവിടെ കഴുകന്മാരുണ്ടാകുമെന്ന് പറഞ്ഞു. അതെന്തിനാണ് പറഞ്ഞത്? ഈ ലോകത്തിൻ്റെ അവസ്ഥകൾ മരിച്ച് നിശ്വരമായതാണ്. അതുകൊണ്ടാണല്ലോ ദൈവമക്കളായിരിക്കുന്ന നമുക്ക് നിത്യതയിലേക്ക്, സ്വർഗസ്ഥലങ്ങളിലേക്ക് ദൈവം നമുക്ക് കൃപ ചെയ്ത് സ്വർഗീയ ഭവനങ്ങൾ നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ടെന്ന വാഗ്ദത്തം തന്ന് നമ്മളങ്ങോട് കൊണ്ടുപോകുന്നത്. നശ്വരമായ, നശിച്ചു പോകുന്ന ലോകമാണ്. ഇവിടെ യേശു ഇല്ലാത്ത എല്ലാവർക്കും നിത്യ നരകമാണെന്ന് ദൈവത്തിൻ്റെ വചനം യോഹന്നാൻ്റെ സുവിശേഷം 3:12 പറയുന്നു. എന്നാൽ യേശുവുള്ള ആർക്കും, എല്ലാവർക്കും, ജാതി മത ഭേദ വ്യത്യാസമെന്നേ സ്വർഗസ്ഥലങ്ങളിൽ സ്ഥലം സ്ഥാനം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആദ്യം പറയുന്നു, നാം ക്ഷീണിച്ച് അല്ലെങ്കിൽ തളർന്ന് അല്ലെങ്കിൽ നശിച്ച് അല്ലെങ്കിൽ നിരാശപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ, ഇഫ് വി ഷുഡ് നോട്ട് ഫെയിൻഡ് വി ഷുഡ് പ്രേ. സോ ദർ ഇസ് എ ഓൾട്ടർനേറ്റീവ് ഗിവൺ ബൈ ലോർഡ് ജീസസ്. ഈ സേസ് ഇഫ് യു ഹാവ് ടു ലിവ് ഇൻ ദിസ് വേൾഡ്, കാരണം ശവമുള്ള സ്ഥലത്ത് മുഴുവൻ പൊല്യൂഷൻ, മലിനമായിരിക്കുന്ന സ്ഥലമാണ് ശവമുള്ള സ്ഥലം. അപ്പോൾ ഈ ലോകം മലിനപ്പെട്ടതാണ്. ഈ ലോകത്തിൻ്റെ മലിനതയിൽ നാം പെട്ടുപോകാതെ സ്വർഗസ്ഥലങ്ങളിൽ നിന്ന് ജീവശ്വാസം, ഊർജസ്സും നമുക്ക് ലഭിക്കണമെങ്കിൽ ജീവിതത്തിൽ, ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലം വരെ നമുക്ക് സ്വർഗസ്ഥലങ്ങളിൽ നിന്ന് മലിനമില്ലാത്ത സ്വർഗീയ ശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മഹത്വം, പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി നമ്മുടെ മേൽ വരണമെങ്കിൽ പ്രാർത്ഥിക്കണം. ഒന്നാമത് അതാ പറഞ്ഞത്. അതുകൊണ്ടാണ് ലൂക്കോസ് സുവിശേഷം 17:37 ഞാൻ ചേർത്ത് വായിച്ചത്. കാരണം നമുക്കവിടെ ഉള്ളത് ശവത്തെക്കുറിച്ചുള്ളൊരു ആശയമാണ് കർത്താവ് പറഞ്ഞത്. കഴിഞ്ഞില്ല, 1 തെസ്സലോനിക്കാ ലേഖനം 5:17 ദൈവത്തിൻ്റെ വചനത്തിൽ പൗലോസ് പരിശുദ്ധാത്മാവിൽ എഴുതി വച്ചിരിക്കുന്നു, എപ്പോഴും പ്രാർത്ഥിക്കാൻ. എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുമോ? എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മുടെ വാ കൊണ്ടുള്ള ജൽപ്പനമല്ല, നോട്ട് വെയിൻ റിപ്പറ്റേഷൻസ്. മാത്യു ചാപ്റ്റർ 6, ജീസസ് ക്ലിയർലി അഡ്മോണിഷ്ഡ്
ദി വെയിൻ റിപ്പിറ്റേഷൻസ് ഓഫ് പ്രയർ, അതല്ല പറയുന്നത്. പക്ഷേ നമ്മൾ കർത്താവുമായി ദൈവവുമായുള്ള ബന്ധത്തിൽ വന്നു കഴിഞ്ഞാൽ, ദൈവമക്കളായി കഴിഞ്ഞാൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ നിരന്തരമായി ദൈവത്തിൽ നാം ആശ്രയിച്ചു കഴിയുമ്പോൾ നമ്മുടെ അകത്തളങ്ങളിൽ നിന്ന്, അകത്തട്ടുകളിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ജാഗരിച്ചുകൊണ്ട് നമ്മളെ പ്രാർത്ഥിപ്പാൻ പ്രേരിപ്പിക്കും. അവ പ്രേരിപ്പിക്കുന്ന പ്രാർത്ഥന നാം പ്രാർത്ഥിച്ചില്ല എങ്കിൽ നശ്വരമായ ലോകത്തിൽ നാം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്, മലിനപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതാണ് ആദ്യത്തെ മൂന്ന് അന്തരങ്ങൾ, മൂന്ന് കോൺട്രാസ്റ്റ് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഇസ് പ്രെയർ ആൻഡ് ഫെയിൻറ്റിങ്. ഈത് യു പ്രേ ഓർ യു ഫെയിൻറ്റ്. ഒന്നിൽ നാം പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ നിരാശപ്പെട്ടു പോകുക. അപ്പം നിരാശപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ അതിൻ്റെ അന്തരം അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് യേശു കാണിക്കുന്നത് പ്രാർത്ഥിക്കാനാണ്. അപ്പം നാം പ്രാർത്ഥിക്കുമ്പോൾ നിരാശപ്പെട്ടു പോകില്ല. ഒന്നാമത്തെ അന്തരം, ഒന്നാമത്തെ കോൺട്രാസ്റ്റ് അതാണ്. രണ്ടാമത്തത് ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ത്രീ, ഒരു വിധവയായ സ്ത്രീയുമുണ്ട്, ഒരു ന്യായാധിപനുമുണ്ട്. ഈ ഉപമയിൽ കർത്താവ് പറഞ്ഞ ഉപമയിൽ ന്യായാധിപനെ പോലെ നമ്മുടെ പിതാവായ ദൈവം ആകുന്നു എന്ന് കാണിക്കാനല്ല, മറിച്ച് ന്യായാധിപൻ ദുഷ്ടൻ, മനുഷ്യരെ ഭയമില്ല, ദൈവത്തെ ഭയമില്ല. പക്ഷേ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനെ കുറിച്ച് ഒരു അന്തരം, ഒരു കോൺട്രാസ്റ്റ് വെച്ചുകൊണ്ട് പറയുകയാണ്, ഈ ജഡ്ജ്, ഈ ന്യായാധിപതിയെ പോലെയല്ല, നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് ദയാലുവായ ദൈവമാണ്. അതുകൊണ്ടാണ് നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. യിരമ്യാവിൻ്റെ പുസ്തകം 33:3 പറയുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമല്ലാം. കഴിഞ്ഞില്ല. സ്വർഗസ്ഥലങ്ങളിൽ നിന്ന് സകല അനുഗ്രഹങ്ങളും സകല വാഗ്ദത്തങ്ങളും അവൻ നമുക്ക് ലഭിക്കും, നമുക്ക് തരും. യാക്കോബിൻ്റെ ലേഖനം 1:17 സകല ആത്മീക അനുഗ്രഹങ്ങളും വെളിച്ചങ്ങളുടെ പിതാവായ ദൈവത്തിൽ നിന്ന് വരുന്നു എന്ന് എഴുതി വച്ചിരിക്കുന്നു. നമ്മുടെ പിതാവായ ദൈവമാണ് നമുക്ക് അത് തരുന്നത്, നമുക്ക് ഉദ്ധരിച്ച് നമുക്ക് വേണ്ടി പിതാവ് കരുതിയിരിക്കുന്നു. കഴിഞ്ഞില്ല. 103:13 കൃത്യമായി പറയുന്നു, അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ ദൈവത്തിന് തന്നെ ഭയപ്പെടുന്നവരുടെ മേൽ കരുണ തോന്നുന്നു. വിച്ച് മീൻസ് ആസ് എ ഫാദർ ഹാസ് കമ്പാഷൻ ഓൺ ഹിസ് ചിൽഡ്രൻ, അവർ ഫാദർ ഗോഡ് ഹാസ് കമ്പാഷൻ ഓൺ ഹിസ്. അപ്പോൾ ഈ ദുഷ്ടനായ അല്ലെങ്കിൽ ആരെയും ഭയമില്ലാത്ത ന്യായാധിപതി ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ, മറുഭാഗത്ത് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ വാത്സല്യത്തോടുകൂടെ അണയ്ക്കുന്ന, വാത്സല്യത്തോടുകൂടെ നടത്തുന്ന ദയാലുവായ ദൈവം നമുക്ക് കൃപ തരണമെങ്കിൽ ഈ ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥനയിൽ ജാഗരിക്കണം. അങ്ങനെ ജാഗരിച്ചില്ല എങ്കിൽ നാം ഈ ലോകത്തോട് അനുരൂപപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണല്ലോ നാം 1 യോഹന്നാൻ്റെ ലേഖനം 3:1 ഞാൻ ഇംഗ്ലീഷ് ബൈബിളിൽ നിന്ന് അത് വായിക്കട്ടെ. 1 യോഹന്നാൻ്റെ ലേഖനം 3:1 അതിൻ്റെ 1 വചനം ഇംഗ്ലീഷിൽ വായിക്കുന്നു. Behold, what manner of love the Father has bestowed on us, that we should be called children of God. Therefore the world does not know us, because it did not know Him. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം 1:12 ഒരിക്കലും മറക്കരുത്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം തന്നിരിക്കുന്നു. ഈ വചനം എന്ന് പറയുന്നത് ഒരു അധികാരമാണ്, ഒരു ആധാരമാണ്. എന്തെല്ലാം നമ്മളിൽ നിന്ന് ചോർന്നു വാർന്നു പോയാലും ഈ ആധാരം, ഈ അധികാരം നമുക്ക് ഉള്ള സമയം വരെ ദൈവമക്കളാണ്. സ്വർഗസ്ഥനായ പിതാവ്, സകലത്തെയും സൃഷ്ടിച്ച് കാത്തു പരിപാലിക്കുന്ന ദൈവം നമ്മുടെ പിതാവായ ദൈവമാണ്. അപ്പോൾ ഒന്നാമത്തെ അന്തരം പ്രാർത്ഥനയും തളർച്ചയും, രണ്ടാമത്തെ അന്തരം ന്യായാധിപതിയും ദൈവപിതാവും, മൂന്നാമത്തെ അന്തരം അത് കാണിക്കുന്നത് ഈ വിധവയായ സ്ത്രീയിൽ നിന്നാണ്. യേശു കർത്താവ് ഉപമ പറഞ്ഞപ്പോൾ പറയുന്നത് നമ്മൾ ദൈവമക്കൾ ഈ വിധവയെ പോലെയാണെന്നല്ല, മറിച്ച് വിധവയും ഈ വിധവയുമായിട്ട് ചിന്തിക്കുമ്പോൾ അനേക അന്തരങ്ങൾ ദൈവമക്കൾക്കുണ്ടെന്ന് കാണിക്കാനാണ്. വിധവ ആ സ്ത്രീയുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നാമത് ന്യായാധിപതിയെ പോയി കാണാൻ, കോടതിയിൽ പോകാൻ ഒരു സാവകാശവുമില്ല. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, സ്ത്രീകൾക്ക് ഒരു സാവകാശവും ആ കാലഘട്ടത്തിൽ, ആ സമൂഹത്തിൽ, ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് കോടതികളിൽ ചെല്ലാൻ ഒരു സാവകാശവുമില്ല. അപ്പോൾ അവൾക്ക് ഒരു ആശ്രയമില്ലാത്ത സ്ത്രീ, ഭർത്താവ് വേറെ മരിച്ചു പോയിട്ടുണ്ട്, സമ്പത്തില്ല, സ്വത്തില്ല, ആരും സഹായത്തിനില്ല, ആരുമില്ലാത്ത ഒരു വിധവ. പക്ഷേ ആ അന്തരം നമ്മളിൽ എങ്ങനെ കൊണ്ടുവരുന്നു കർത്താവ്, ശ്രദ്ധിച്ചോളാം. ഒന്നാമത്തെ അന്തരം യേശു പറയുന്നു, വിധവയും നമ്മളും, വിധവ ഷീസ് എ സ്ട്രേഞ്ചർ, വി ഹാവ് ദി ഗ്രേസ് ആൻഡ് ദി അതോറിറ്റി ആസ് ചിൽഡ്രൻ ഓഫ് ഗോഡ്. വിധവ
ഒരു അപരിചിതയാണ് പക്ഷേ നമ്മൾ ദൈവമക്കളായിരിക്കുന്ന നമ്മൾ അപരിചിതരല്ല ദൈവസന്നിധിയിൽ ദൈവമക്കളാണ് ഞാൻ 1 യോഹന്നാൻ 3 ന്റെ 1 നേരത്തെ അതുകൊണ്ടാണ് വായിച്ചത് നമ്മുടെ ദൈവം എത്രയും വലിയ സ്നേഹം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നു റോമാലേഖനം 8 ന്റെ 32 പറയുന്നു സ്വന്തം പുത്രനെ ആദരിയാതെ നമുക്ക് വേണ്ടി തന്നവൻ അവനോടുകൂടെ സകലവും തരാതിരിക്കുമോ അരുമപുത്രനായ യേശു ക്രിസ്തുവിനെ കാൽവരി ക്രൂശിൽ മരിപ്പാൻ വിട്ടുകൊടുത്ത ആ കർത്താവ് നമ്മളെ ഓർത്ത് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന ആ യേശു നമ്മുടെ ജ്യേഷ്ഠ സഹോദരനായി തീർന്നു കഴിഞ്ഞപ്പോൾ വിശ്വാസത്താൽ യേശുവിനെ രക്ഷക്കായി നാം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പിതാവായ ദൈവം ഇന്ന് നമുക്ക് വേണ്ടി അപരിചിതനല്ല പിതാവേ അബ്ബാ പിതാവേ എന്ന് വിളിപ്പാൻ നമുക്ക് ധൈര്യത്തോടു കൂടെ കൃപാസനത്തിന് അരികിലേക്ക് ചെല്ലാമെന്ന് അപ്പോൾ ഒന്നാമത് ഈ വിധവയായ സ്ത്രീ അപരിചിത ഷി വാസ് എ സ്ട്രേഞ്ചർ വി ആർ നോട്ട് സ്ട്രേഞ്ചേഴ്സ് ടു അവർ ഗോഡ് നമ്പർ ടു ഷി വെന്റ് ടു എ കോർട്ട് വി ഗോ ടു ദി ഗ്രേസ് ത്രോൺ ഹീബ്രൂസ് ചാപ്റ്റർ 4 വേഴ്സ് 16 സേസ് ദാറ്റ് വി അപ്രോച്ച് ദി ത്രോൺ ഓഫ് ഗ്രേസ് ഇൻ ടൈം തൽസമയത്ത് സഹായം ലഭിക്കേണ്ടതിന് കൃപാസനത്തിന് അരികിലേക്ക് ധൈര്യത്തോടെ ചെല്ലാം നമ്മൾ ഒരു കോടതിയിലേക്കല്ല ചെല്ലുന്നത് നാം ചെല്ലുന്നത് കൃപാസനത്തിനരികിലേക്കാ കൃപ നമുക്ക് ലഭിക്കാൻ പിതാവായ ദൈവം സദാ യേശു കർത്താവ് കാൽവൻ ക്രൂശിൽ മരിച്ചപ്പോൾ ആ തിരശീല നീക്കി മുറിച്ച് മാറ്റി 24 മണിക്കൂറും പ്രാർത്ഥനയിൽ ജാഗരിക്കാൻ നമുക്ക് പ്രാർത്ഥനയിൽ പിതാവിന്റെ സന്നിധിയിൽ ചെല്ലുവാൻ അവൻ നമുക്ക് കൃപ തന്നിരിക്കുകയാണ് അപ്പൊ ഫസ്റ്റ് കോൺട്രാസ്റ്റ് ഇസ് വിഡോ ഈസ് എ സ്ട്രേഞ്ചർ We are not strangers, we are children of God. Number two, she went to a court of law, we go to the throne of grace. Number three, she started with nothing in her hand. She was widow, she was a poor lady. But we start with all grace and power of God in us. How do we know? Philippians 4:19 says, And my God shall supply all your need according to his riches in glory in Christ Jesus. Now glory, praise and honor to be our Father and God in heaven. Amen. അപ്പോൾ അത് പറയുന്നത് എന്താ പറയുന്നത് എൻ്റെ ദൈവമോ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും അപ്പോൾ ആവശ്യബോധത്തോട് ദൈവസന്നിധിയിൽ കൃപാസനത്തിലേക്ക് അരികിലേക്ക് ചെല്ലുന്നവർക്ക് ദൈവം സകലതും നൽകിത്തരും അപ്പോൾ ദി തേർഡ് കോൺട്രാസ്റ്റ് ദിസ് വിഡോ ലേഡി വാസ് പുവർ വി ആർ നെവർ പുവർ വി ആർ റിച്ച് ഇൻ ക്രൈസ്റ്റ് അഗെയിൻ യു സി ദർ ഇസ് അനദർ Another great contrast that God has kept in us. The woman had no friend, no husband, but we have three things with us. Remember this always. എപ്പോഴും പ്രാർത്ഥനയിൽ മടുത്തു പോകാതിരിക്കണമെങ്കിൽ നാം ഓർക്കേണ്ടത് ഇത് അത്യന്താവേശകമാണ് Please, my dear children of God, you and me, we need to remember this great truth. The widow had no one to help her. Her husband had died. She had no friend. She had no access to the court of law. But we have three great relationships with our Lord Jesus Christ. These days, we are being taught from the book of Hebrews. I will go to the book of Hebrews and show you three great things. Number one, onnamathada. Namakku aara ullana arayavo. എബ്രായ ലേഖനം 7 25 വചനം ഇങ്ങനെ പറയുന്നു അവൻ മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി സദാ ജാഗരിപ്പാൻ അവൻ സദാ നിലകൊള്ളുന്നു ഹി ഓൾവേസ് ലിവ്സ് ടു ഇന്റർസീഡ് ഫോർ അസ് ഫോർ വി ആർ നോട്ട് ഓർഫൻസ് വി ഹാവ് എ ഇന്റർസെസർ കഴിഞ്ഞില്ല ലെറ്റ് മീ ഗോ ടു ദി ബുക്ക് ഓഫ് 1 John 2:1 ഇത് ഓർത്താൽ നമ്മുടെ ജീവിതത്തിൽ നിരാശ വരുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ ഉള്ള മടുപ്പ് വരുമ്പോൾ എപ്പോഴും നമുക്ക് സഹായത്തിനായി ഈ വചനങ്ങൾ നമ്മളെ കാത്തു പരിപാലിച്ച് പോറ്റിക്കൊള്ളും കാരണം 1 യോഹന്നാന്റെ ലേഖനം 2 അതിൻ്റെ 1 വചനത്തിൽ നിന്ന് ഞാൻ വായിക്കുകയാണ് നമുക്ക് പരിചയമുള്ള വചനമാണ് ഇതാണത് പറയുന്നത് മൈ ലിറ്റിൽ ചിൽഡ്രൻ These things I write to you so that you may not sin. And if anyone sins, we have an advocate with the Father, Jesus Christ the righteous. അപ്പൊ നമ്മൾ അനാഥരല്ല ഒന്നാമത് നമുക്ക് വേണ്ടി ഒരു മധ്യസ്ഥൻ സ്വർഗസ്ഥലങ്ങളിലുണ്ട് എബ്രായ ലേഖനം 7 കൃത്യമായി നാം വായിച്ച് മനസ്സിലാക്കി 2 നമുക്ക് വേണ്ടി ഒരു അഡ്വക്കേറ്റ് പിതാവിൻ്റെ സന്നിധിയിൽ വാദാടുന്നുണ്ട് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച് യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു കഴിഞ്ഞില്ല 3 ഒരു അവസ്ഥ നമുക്ക് അവിടെ കാണാം എബ്രായ ലേഖനം 2 അതിൻ്റെ 17 ഞാൻ വായിച്ച് കേൾപ്പിക്കാം എബ്രായ ലേഖനം 2:17
നമ്മൾ ഇത് ഓർത്തിരിക്കണം. എബ്രായ ലേഖനത്തിൽ നിന്നാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഞായറാഴ്ചകളിൽ. Therefore, in all things, he had to be made like his brethren, that he might be a merciful and faithful high priest in things pertaining to God, to make propitiation for the sins of the people. എന്നു പറഞ്ഞാൽ നമുക്ക് വേണ്ടി ഒരു മഹാപുരോഹിതനായി ദൈവസന്നിധിയിൽ യേശു കർത്താവ് നമുക്ക് വേണ്ടി നിൽക്കുന്നു. വിധവയ്ക്ക് ആരുമുണ്ടായിരുന്നില്ല. നമുക്ക് വേണ്ടി ഒരു മധ്യസ്ഥനുണ്ട്, നമുക്ക് വേണ്ടി ഒരു അഡ്വക്കേറ്റ് ഉണ്ട്, നമുക്ക് വേണ്ടി ഒരു മഹാപുരോഹിതൻ ദൈവസന്നിധിയിൽ ഉണ്ട്. ഇനി തീർന്നില്ല. ഒന്നിങ്ങനെ ഞാൻ പറയാം, നമുക്ക് വേണ്ടി ഉള്ളത് പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കൂടെയുണ്ട്. റോമർ കെഴുതിയലേഖനം 8:26, എവണ്ണം പ്രാർത്ഥിക്കണമെന്ന് നാം അറിയുന്നില്ല, അതിനു വേണ്ടി നമ്മ സഹായിപ്പാൻ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ഉച്ചരിച്ചുകൂടാത്ത ഞെരുക്കങ്ങളാൽ മധ്യസ്ഥ വഹിക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥന കഴിക്കുന്നു. അപ്പൊ വിധവ ദൈവമക്കളും തമ്മിലുള്ള അന്തരം മനസ്സിലായോ? വിധവയ്ക്ക് ആരും ഉണ്ടായിരുന്നില്ല, നമുക്ക് ഇതെല്ലാം നമുക്കുണ്ട്. ഞാൻ ആരംഭത്തിൽ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ വ്യാഖ്യാനിക്കാം. വാക്സിൻസ് ബൈ ഇറ്റ്സെൽഫ് ഡു നോട്ട് സേവ് ബട്ട് വാക്സിനേഷൻ ഡസ്. പ്രാർത്ഥിപ്പാൻ അനേക വാക്തത്വങ്ങൾ ദൈവവചനത്തിൽ നമുക്ക് ആയിരക്കണക്കിൽ വാക്തത്വങ്ങളുണ്ട്. നമ്മുടെ ശാരീരികമായ സൗഖ്യത്തിനുള്ള വാക്തത്വങ്ങളുണ്ട്, സാമ്പത്തിക വിഷയങ്ങളിൽ ജയിപ്പാൻ നമുക്ക് വാക്തത്വങ്ങളുണ്ട്, സാമൂഹ്യമായി നിന്ന് അതിൽ നിന്ന് ദൈവം നമ്മളെ ഉയർത്താൻ വാക്തത്വങ്ങൾ തന്നിട്ടുണ്ട്. നമ്മുടെ കുടുംബപരമായ ചേർച്ച ഇല്ലാത്ത അവസ്ഥകൾ വരുമ്പോൾ, സമാധാനമില്ലാത്ത സ്ഥലം വരുമ്പോൾ ജീവിതത്തിൽ അവിടെ സമാധാനവും ചേർച്ചയും തരുവാൻ വാക്തത്വങ്ങളുണ്ട്. വാക്തത്വങ്ങൾ ഉള്ളതുകൊണ്ട് നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കില്ല. വാഗ്ദത്തങ്ങൾ നാം പ്രാർത്ഥനയായി മാറ്റണം. ഈ ഇന്ത്യ മഹാരാജ്യം രക്ഷിക്കപ്പെടണം പൂർണ്ണമായി. ദൈവത്തിൻ്റെ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഒരു ആത്മാവ് പോലും നമ്മൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ട് നശിച്ച് നശ്വരമായി പോകരുത്. അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് സ്വർഗസ്ഥലങ്ങളിൽ പിതാവായ ദൈവം അരുളപ്പാട് തരും. അതുകൊണ്ടാണ് ഐ ടെൽ യു ദാറ്റ് ഹീ വിൽ അവെഞ്ച് ദം സ്പീഡ്ലി. നെവർതലെസ് വെൻ ദി സൺ ഓഫ് മാൻ കംസ് വിൽ ഹി റിയലി find faith on the earth? എന്ന കാര്യം 1 തിമോത്തിയ ലേഖനം 4-ാം അധ്യായത്തിൽ നാം കാണുന്നു, അന്ത്യകാലത്തിൽ വിശ്വാസം ചോർന്നു പോകും. 2 തിമോത്തിയ ലേഖനം 3-ാം അധ്യായത്തിൽ യേശു പറയുന്നു, അന്ത്യകാലത്തിൽ വിശ്വാസം കാണില്ല. അപ്പൊ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിപ്പാൻ അന്ത്യകാലത്തിൽ ഈ ഉപമയിൽ നിന്ന് കർത്താവ് നമ്മളെ സഹായിക്കുന്നു. പ്രാർത്ഥിക്കാം. പരമപിതാവും ദൈവമേ, മഹൽ സാന്നിധ്യത്തിനായി സ്തോത്രം. മാറ്റമില്ലാത്ത, തെറ്റുപറ്റാത്ത, നിത്യമായ ദൈവത്തിൻ്റെ വചനം ഞാൻ കേൾക്കുകയും അത് പ്രവർത്തിപ്പാൻ പരിശുദ്ധാത്മാവും ദൈവമേ ഞങ്ങളുടെ മേൽ ശക്തിയും കൃപയും പകരണമേ. എല്ലാ ജനങ്ങളെയും അനുഗ്രഹിക്കണമേ. പാസ്റ്റർമാരെയും സഭയും ദൈവമക്കളെയും അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയിൽ ജാഗ്രിപ്പാൻ അങ്ങയുടെ ശക്തി പങ്കുടെ പകരണമേ. മാനവ മഹത്വം പുകഴ്ച അങ്ങെടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. മേ ഗോഡ് ബ്ലെസ് യു ഓൾ. താങ്ക് യു.